stars and holding you. I can't see the end, but we'll see it through. Times don't fly too high. Be sure to keep the ground in sight. Fly forever if you keep it tight. Love the world but keep the sky on your mind. ഇതിനകത്തോട്ട് നമുക്ക് ഈ പേസ്റ്റ് ആക്കി വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് അതും ഇതിലേക്ക് ആഡ് ചെയ്തു. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്നുകൂടെ മസാല പിടിക്കാൻ വേണ്ടി എല്ലായിടത്തിലും ഒന്ന് ആക്കി വെക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് 1 സ്പൂൺ തൈരും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടെ ആക്കിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇനി ഇത് ഇങ്ങനെ നമുക്കൊരു 2 മണിക്കൂർ നേരത്തേക്ക് ഫ്രീസറിൽ വെക്കാം. അപ്പം നേരത്തെ നമ്മൾ 2 മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച ചിക്കനാണ്. ചിക്കൻ എടുത്തിപ്പോൾ പുറത്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇനി ഇതിനുള്ള ഇൻഗ്രീഡിയൻസ് ചിക്കൻ നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കനും അതുപോലെ തന്നെ ഒരു സവാള അരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക്, ഒരു പിടി തേങ്ങ ചിരവിയത്, അതിനകത്തേക്ക് ഒരു 4 വെളുത്തുള്ളി ചതച്ചിട്ടേക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു കുക്കർ എടുത്തിട്ട് കുക്കറിനകത്ത് ഞാൻ വാഴയില വാട്ടി വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ ഒരു കുഴി പോലെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനടിയിൽ തീ കത്തിക്കുന്നതിന് മുമ്പേ ചിക്കൻ ഞാൻ ഇതിനകത്തേക്ക് ഇടുവാണ്. എല്ലാ ചിക്കനും ഒട്ടും വെള്ളമില്ലാതാണ് ഇതിനകത്തേക്ക് ഇടുന്നത്. നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ചിക്കൻ മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ടു. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് തേങ്ങയും വെളുത്തുള്ളിയും കൂടെ ആക്കി വെച്ച് ഇതെടുത്ത് ഇതിൻ്റെ മുകളിലിടാം. സവാള ഇട്ട് കൊടുക്കുകയാണ് മുകളിൽ കൂടെ. ഒരു 5 പച്ചമുളക് എടുത്തിട്ട് കീറി വെച്ച് പച്ചമുളക് ഇതിനകത്തേക്ക് ഇട്ടു. അതിനോടൊപ്പം തന്നെ കറിവേപ്പിലയും ഇതിനടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടയ്ക്കാം. കുക്കർ അടച്ചതിന് ശേഷം സ്റ്റൗ കത്തിക്കാം. എന്നിട്ട് ഇതിലൊരു 2 വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കുക്കറിനകത്തു നിന്ന് ഇതൊരു പാത്രത്തിലേക്ക് പ്ലേറ്റിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കുക്കറിനകത്ത് വെച്ച് വാഴേൻ്റെ ഇല അതോടെ തന്നെയാണ് ഇപ്പോൾ എടുത്ത് മാറ്റിയിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ചീനച്ചട്ടി വെച്ചു. ഇത് ഞാൻ ഓൺ ചെയ്തു. ഈ ചട്ടി ഒന്ന് ചൂടാകുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ആ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചൂടായി വരണമുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ആദ്യം നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്.
പിന്നെ നല്ല ഭംഗിയായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച് ഈ ചിക്കൻ ഇതിനകത്ത് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. ഇത് നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻ്റ് എല്ലാം പറയണം എങ്ങനെ ഉണ്ടെന്നുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതിനി പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളെ ചിക്കൻ ഫ്രൈ സൂപ്പറായിട്ടുണ്ട്. ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്യാം. താങ്ക് യു. പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.